ഹലോ, വെൽക്കം ബാക്ക് ടു ഫാത്തീസ് ക്രിയേഷൻ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മക്രോണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിനുള്ള മക്രോണി ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. 400 ഗ്രാമിൻ്റെ ഒരു പാക്ക് മക്രോണിയാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനുള്ള ചിക്കൻ്റെ ഒരു സോസ് റെഡിയാക്കി എടുക്കാം. കടായി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും ചേർക്കാം, പക്ഷേ ബട്ടർ ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ബട്ടർ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ബട്ടർ മെൽറ്റായതിനു ശേഷം ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി വല്ലാണ്ട് കരിഞ്ഞു പോകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കളറ് മാറിയാൽ മാത്രം മതി. അതിനുശേഷം അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. അതിന് ശേഷം അടപ്പ് തുറന്ന് ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായി വഴറ്റുക. ഇനി ഇതിൽ ചേർക്കാനുള്ളത് 3 തക്കാളിയാണ്. അത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ട് ചെറുതായി അരിഞ്ഞെടുത്ത തക്കാളിയാണ് ചേർത്തത്. അതിങ്ങനെ അരിഞ്ഞെടുക്കുന്നതിന് പകരം ടൊമാറ്റോ പ്യൂരി ആയിട്ട് വേണമെങ്കിലും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആയതിന് ശേഷം 1-2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കും. എല്ലാം കൂടി നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ പീസായി കട്ട് ചെയ്ത 1 കപ്പ് ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കുക. ബോൺലെസ് ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായി വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കനൊക്കെ നന്നായി വെന്ത് ഗ്രേവിയിലൊന്ന് കുറുക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഇത് ചേർത്ത് കഴിഞ്ഞാൽ. ഇത് ശരിക്കും പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മക്രോണിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കുക. ഈ ഗ്രേവിയുടെ ഫ്ലേവർ മുഴുവൻ മക്രോണിയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി വിത്ത് ചിക്കൻ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റിയാണ്. താങ്ക് യു.